അസ്സലാമലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിച്ച് പിച്ചി കീറി വെച്ചേക്കണതാണ്. 2 മുട്ട എടുത്ത് അതും ഉപ്പും കുരുമുളകും ഇട്ട് ചിക്കി വെച്ചേക്കണതാണ്. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്ത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, സ്വീറ്റ് കോൺ, ഗ്രീൻ പീസ് ഇതെല്ലാം ഞാൻ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സ്പ്രിംഗ് ഓണിയൻ എടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ്റെ വെള്ള ഭാഗം വെളുത്തുള്ളി ഒരു 4 വെളുത്തുള്ളി അരിഞ്ഞതിൻ്റെ ഒപ്പം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഗ്രീൻ ഭാഗം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സലറി എടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്നതാണ്. 2 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ 1/2 കിലോ അരിയാണ്. അതാണ് ഞാനിവിടെ എടുത്തേക്കണം. നമുക്കിതിനി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഓയിലാണ് ഇത് ഉണ്ടാക്കണം. അത് നമുക്കിനി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഒന്ന് ചൂടാകട്ടെ. സൺറിച്ച് ഓയിലാണ് ഞാൻ ഒഴിക്കണത്. അതൊരു 4 ടീസ്പൂൺ നമുക്ക് ഒഴിക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണതിലേക്ക് നെയ്യൊന്നും നമ്മൾ ചേർക്കൂല, വെളിച്ചെണ്ണ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കൂല. ഓയിൽ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അതാണ് ഞാൻ ഓയിൽ ഒഴിച്ചത്. നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിൻ്റെ ഒപ്പം തന്നെ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് ഭാഗവും ഞാൻ ഇടുന്നുണ്ട്. സലറി അതിട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ബീൻസ്, ക്യാബേജ്, നമുക്ക് കോളിഫ്ലവർ കഴിഞ്ഞ് ക്യാപ്സിക്കം, ക്യാരറ്റ്, സ്വീറ്റ് കോൺ, ഗ്രീൻ പീസ് എല്ലാം നോക്കുക. ഇതൊന്നും ഇല്ലെന്നോർത്ത് കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ഉള്ളതിട്ട് ചെയ്താൽ മതി. ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അതിട്ട് ചെയ്താൽ മതി. പിന്നെ ചിക്കനും എഗ്ഗൊക്കെ ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക. വെജിറ്റബിൾ മാത്രം ഇട്ടിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിൽ ചെയ്യാം. ചിക്കനും എഗ്ഗൊക്കെ ഇടുമ്പോഴാണ് മാറണത്. വെജിറ്റബിൾ മാത്രം മതിയെങ്കിൽ ഇത് മാത്രം ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. കുറച്ച്
ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചിട്ടാൽ മതി. സോസ് നമ്മൾ ഒഴിക്കുമ്പോൾ അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു കുറച്ച് പാകത്തിന്. ഒരുപാട് പച്ചക്കറികളൊന്നും വെന്ത് അങ്ങോട്ട് പോകണ്ട. കുറച്ചങ്ങോട്ട് ആയാൽ മതി. കളർ മാറിയൊന്നും വരില്ല. ഒരു ടീസ്പൂൺ കൂടി ഞാൻ 2 ടീസ്പൂൺ ഓയിലും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. സൺറിച്ച് ഓയിലാണ് ഞാൻ ഒഴിച്ചത്. സലറി നമുക്ക് ഇട്ട് കൊടുക്കാം. സ്പ്രിംഗ് ഓണിയൻ അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഓയിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒഴിക്കാം കേട്ടോ. ഞാനൊരു 5-6 ടീസ്പൂൺ ഞാൻ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. 4 ടീസ്പൂണോളം നേരത്തെ ആദ്യം ഒഴിച്ച്, ഇപ്പോൾ 2 ടീസ്പൂൺ ഒഴിച്ച്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അത് കുറക്കണമെന്നുള്ളവർക്ക് കുറക്കാം. തീ കുറച്ച് വെച്ചാണ് ഞാനിത് ചെയ്യണത്. വെജിറ്റബിൾ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ പോലെ തന്നെ അരിയണമെന്നൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും അരിയുക. ഞാനിങ്ങനെ നീളത്തിലും പല സൈസിലൊക്കെയാണ് ഞാൻ അരിഞ്ഞേക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ അരിയാട്ടോ. പിന്നെ സ്പ്രിംഗ് ഓണിയൻ ഇല്ലെന്നും പറഞ്ഞ് സെലറി ഇല്ല അങ്ങനെയൊക്കെ ഇല്ലെന്നുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട. അതല്ലാതെ ഉണ്ടാക്കുക. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കണം. നമുക്കിനി കുരുമുളക് പൊടി ഇടാം. ഒരു ടീസ്പൂൺ ബ്ലാക്ക് പെപ്പറാണ് ഇട്ടത്. ഇനി 1 ടീസ്പൂൺ വൈറ്റ് പെപ്പർ ഇടുന്നുണ്ട്. അതില്ലെങ്കിൽ ബ്ലാക്ക് തന്നെ ഇട്ടാലും മതി. സോയാ സോസ് 1 ടീസ്പൂൺ. ചില്ലി സോസ് അതും 1 ടീസ്പൂൺ. ഇനി എഗ്ഗ് നമുക്ക് ഇതിലേക്ക് ഇടാം. ചിക്കനും ഇടാം. കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇടണം. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി.
ഇനി നമുക്കിതിലേക്ക് റൈസ് ഇടാം. കുറച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇടാം. വൈറ്റ് പെപ്പർ ഇടണമെന്ന് പറയണത് ഈ ചോറിന് ഇങ്ങനെ കളറ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചിലവർ അങ്ങനെ ഇടണത്. എങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. മല്ലിയില നമുക്കിടാം. ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ബ്ലാക്ക് പെപ്പർ ഇടുമ്പോൾ ചോറിനൊരു കളറ് ഉണ്ടാവും. വൈറ്റ് പെപ്പർ ആണെങ്കിൽ ഇതുപോലെ കളറ് മാറൂല. അതുകൊണ്ടാണ് അങ്ങനെ വൈറ്റ് പെപ്പർ ഇടാൻ പറയണത്. ഏതാണെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെങ്കിലും ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്യാം. ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അസ്സലാമു അലൈക്കും.